എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് അയ്യപ്പ ഭാഗവതം പാരായണം 110 ദിവസം. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ചിൽപ്പുമാനുൽപ്പലാക്ഷൻ ശാസ്താദൈവതം ചിത്തത്തിൽ സന്തതം വാഴുന്നവർക്കൊരു അത്തലും വന്നു ഭവിക്കയുമില്ലഹോ. താരക ബ്രഹ്മം തുണയ്ക്കുമാ സന്തതം. ചിൽസ്വരൂപൻ പത്മാലോചനൻ അയ്യപ്പൻ പ്രത്യക്ഷമായുടൻ സത്പുമാന്മാരവർ ഭക്തിയാതപം ചെയ്ത് വാഴുന്ന മുന്നിലായി സത്വരം വന്ന് പ്രകാശങ്ങൾ തൂകിനാൻ. ദിക്കുകൾ 10 വിളങ്ങുന്ന തേജസ സത്വരം കൺമുമ്പിൽ പ്രത്യക്ഷമായതാം ചിത്സ്വയം ജ്യോതിയോടൊപ്പം അവർകളും ചിത്സ്വരൂപൻ തൻ്റെ പൊന്മണി പല്ലക്കിൽ സത്വരം മാനസവേഗത്തിലെത്തിനാർ. സത്യനാഥൻ തന്നെ പൊന്മണി ക്ഷേത്രത്തിൽ ശ്രീമണികണ്ഠനെ സേവിച്ചു വാഴുന്ന ശ്രീമതാന്തിവർഷി വൃന്ദമോടൊന്നിച്ച് ശ്രീപീഠമേറി ഭഗവതനുഗ്രഹാൽ താരകബ്രഹ്മമേ ലയിച്ചു മരുവിനാർ. ശ്രീ ഭഗവാൻ മുതാ മാമലക്കോവിൽ ത്രിലോക ദൈവമായി ആനന്ദമൂർത്തിയായി പാപാരിയായി മഹാതാപാരിയുമായി തീരാത്ത ദുഃഖാബ്ധി തന്നിൽ പതിക്കുന്ന ശോകരാം സാധുജനങ്ങൾക്ക് ബോധമായി 4 യുഗങ്ങളും ജാലവേ സൃഷ്ടിച്ച് ലീലകളാടുന്ന ലീലാമയനുമായി ഘോരൻ കലിക്കഹോ കാലനായി മഹാകാലാധിനാഥനായി ആംനായ മൂർത്തിയായി സേവിപ്പവർക്ക് അഭയാശ്രയമേകിടാൻ ദേവദേവൻ വസിച്ചിടുന്നു സന്തതം. നാരദഭാഗ്യം. നാളീകലോചനൻ രാജർഷിക്കൻപോട് സായുജ്യമേകി കരഞ്ഞ സുദിനത്തിൽ നാരായണപ്രിയൻ വീണാധരൻ മുനി മാമലക്കോവിൽ അൻപോട് വന്നതേ. വീണയിൽ നാരായണം പാടി മോദമായി നാനാദിഗന്ധങ്ങൾ സഞ്ചരിക്കും മുനി നാമനാരായണം ഒന്നുകൊണ്ട് ഒഴികൾ ആനന്ദഗംഗ പരത്തി ഗമിക്കുമ്പോൾ ആരണ്യക്ഷേത്രത്തിൻ മീതെ അണഞ്ഞൊരു നേരത്തിൽ ഘോരമാങ്കാന്ന മധ്യത്തിൽ തോരാതൊരു രവം നാരദൻ കേട്ടുടൻ നേരെ താഴ്പോട്ടങ്ങ് നോക്കുന്നത് ശാന്തരെ. സപ്തസമുദ്രങ്ങൾ ഒത്തുചേർന്നെന്ന പോൽ ഭക്തോദധീതത്ര കണ്ടാൻ മുനിവരൻ കർണങ്ങൾക്ക് അമൃതാനന്ദത്തെ അവർണ്യമതായി വിളമ്പിയിടുന്നൊരു പുണ്യമതാകിയ ഘോഷണ ശബ്ദം ഒന്നു ശ്രവിച്ചാൻ മാമുനീവരനും ലോകർക്കെല്ലാം മാലുകൾ തീർക്കും സൗഖ്യാനന്ദം നിത്യമതാക്കും നാരായണയുടെ ഘോഷണവീരൻ. നാരായണസുത മന്ത്രം കേട്ടാൻ. സ്വാമിയേ ശരണമയ്യപ്പ. ഈ നവാക്ഷരി തന്നെ പുണ്യാഘോഷം നേരിൽ കേട്ടൊരു മാമുനീവരനും തിരുനാമത്തിൽ മഗ്നനാഥായി. നാരദൻ താൻ വീണയിൽ മീട്ടി സ്വാമിയേ ശരണമയ്യപ്പ. തിരുനാമത്തിൻ വശ്യധ്വനിയിലം മുനിദാനം നൃത്തം ചെയ്താൻ. നൃത്തത്തിൽ മുനി മഗ്നനതായി തക്കത്തിൽ ചെറുനോട്ടം ചെയ്താൻ. അത്ഭുതമെന്തേ ചൊല്ലാവൂ പരമച്യുതപുത്ര ക്ഷേത്രം കണ്ടാൻ. ചെറുതാങ്കോവിൽ തിരുസവിധത്തിൽ പെരുതായി ഉദതി പരന്ന കണക്കിൽ ഗുരുവാം ശാസ്താ ശരണം പാടി പെരുതായി ഭക്തർ ആനന്ദിപ്പോ സ്വാമിയേ ശരണമയ്യപ്പ. ഈ നാമത്രയങ്ങൾ പാടുന്നവരുടെ ആമേരഹിതമായ ഒരു ഭാവം മാമുനീവരനെ പുളകിതനാക്കി. നാളുകൾ അനവധി നാനാലോകം തോറും നാമം ചൊല്ലിയ നാരദ ഇത്തര ദൃശ്യമൊരിടത്തും പുനരൊത്ത കണക്കിന് കണ്ടിട്ടില്ലേ. സ്വാമിയേ ശരണമയ്യപ്പ. മമ നാരായണ സുധാ ശരണം തരണേ. ഇങ്ങനെ ചൊല്ലിയിട്ടം മുനീവരനും നടയുടെ മുന്നിൽ വന്നു ഭവിച്ചാൻ. മുനിയുടെ നയനം ചെന്നു പതിച്ചാൻ. മുനിമനവാസിതയാകിയ ഭഗവത് തിരുരൂപത്തിൽ അത്യാശ്ചര്യം ഭഗവത് ശോഭയാർക്കു കഥിക്കാം. നീലശ്യാമള മോഹനരൂപൻ നീലാംബരനുടെ തിരുമുഖകമലം സഹസ്രാർക്ക പ്രഭപൂരിതമായി ചതുർമുഖ നന്ദനൻപോടു കണ്ടാൻ. മഴമുകിൽ കാന്തിയെ വെല്ലും മുടിയും ചെറുതായിളകും പുരികക്കൊടിയും കരുണാഗംഗ പൊഴിഞ്ഞിടുന്നൊരു കരുണാകരനുടെ അംബുജ നയനം. കളഭത്തിൽ കുറി കസ്തൂരിക്കുറി പരിമളമാക്കിന നെറ്റിത്തടവും തിലകുസുമങ്ങൾ മണ്ടി ഒളിക്കും അതികോമളമാം തിരുനാസികയും മരതകാന്തി ഒളിക്കും പ്രഭയാലിളകും കുണ്ടലകണ്ഠസ്ഥലവും കദളീഫലങ്ങൾ കിണ്ടൽ വളർത്തും ചുണ്ടുകൾ കണ്ടാൽ അതികോമളവും അത്ഭുതമേറും ഹാരങ്ങളിലെ രത്നപ്രഭയാൽ മിന്നുംകളവും വക്ഷസ്സിൽ ശ്രീയാളും ശോഭ ദിക്കുകളെട്ടും ദീപ്തമാക്കും. വരദാനത്തിൽ മുദ്രയതാകിയ തിരുചുന്മുദ്രിത ദക്ഷക്കരവും വാമകരത്തെ ജാനുവിൽ ചേർത്തും തിരുധ്യാനത്തിൻ പട്ട ധരിച്ചും
ഊർത്തിത പത്മാസനമാം രീതിയിൽ ഈശൻ തിരുവടി കുടികൊള്ളുന്നത് നെയ്ത്തിരി ശോഭയിൽ കണ്ടൊരു നാരദൻ ദിവ്യാശ്ചര്യമെന്നു നനച്ചാൻ. അന്നേരത്തിൽ സന്ദേഹിച്ചാൻ ബ്രഹ്മജസൂനു നാരദമാമുനി, പാൽക്കടൽ മാനിനി തന്നെ കാന്തൻ അനന്തശായി ഇതച്യുതനാണോ? ഷൺമുഖദാതൻ ശങ്കരനോ ഇത്? സുന്ദരിയാളാം വാണി ദേവി തന്നുട രമണൻ നാൻമുഖനോ ഇത്? അണ്ടകടാഹ പൊരുളുകളാകുന്നൊരു ദണ്ഡവിഹീന വിരാട്ടാണോ ഇത്? ഇങ്ങനെ സന്ദേഹത്തിൽ മുങ്ങിപ്പൊങ്ങിയ നാൻമുഖപുത്രന് കാണായി അവിടെ ലക്ഷ്മീകാന്തനെ. ഉമയെ സവിതേ പല്ലാളിക്കും തിരുജടധാരിയെ അവിടെ കണ്ടാൻ. കാണായി അവിടെ സപ്തസ്വരങ്ങളുതിർക്കും സുന്ദരി തന്നുടമാരനെ. കാണായി വന്നു മോഹനഗാത്രികൾ മൂർത്തികൾ മുന്നിൽ ദേവസമൂഹം. കാണായി ഉലകുകൾ 14 ഇടയിൽ കാണായി തന്നുടെ രൂപം. നടയിൽ തിങ്ങും ഭക്തസമുദ്രം കൂപ്പിന പാണികളാൽ ഭഗവാനെ സ്തുതി ചെയ്യുന്നത് കാണായി വന്നു. ദിവ്യമതായി അത്ഭുത ദൃശ്യ ഭൂതിയിൽ മുഴുകുന്ന നാരദനപ്പോൾ കേൾക്കായി വന്നൊരു മണിനാദം ശ്രീ ഭഗവാൻ തന്നെ നടയിൽ നിന്നും. കലിയുഗമാകും ഇത് കാലത്തിൻ പെരുകിന ക്ലേശം അതേറി വരുമ്പോൾ ആശ്രിതപാലനമേകുവതിനായി മൂർത്തികൾ മൂന്നിൻ പൊരുളാം ബ്രഹ്മം പേർത്തവതാരം ചെയ്തൊരു ശാസ്താമൂർത്തി തന്നുടെ ദർശനഭാഗ്യം ദുർലഭമാകും ദർശനഭാഗ്യം സൃഷ്ടിപുത്ര തവ നൽകുന്നേൻ. തുഷ്ടിയാ മാമക നാമജപത്താൽ പുഷ്ടി വരുത്തു ലോകം തോറും. ഇതി മധുരമൃതമാം വാണികൾ കേട്ടോരു വിധിസുതനാം മാമുനി ഏറ്റം തെളിഞ്ഞുടൻ ചിത്തത്തെ പുനരിത്തിരി നേരം അമ്മണി രൂപം തന്നിൽ ചേർത്താൻ. അപ്പോഴച്യുത ശങ്കരസുതനാം അയ്യൻ ശാസ്താവാണെന്നുള്ളൊരു സന്മതി അമ്മുനി തന്നിൽ നിറഞ്ഞു. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഇമ്മഹീങ്കൽ കന്മഷമെല്ലാം വൻകലിദാനം ചെയ്യുന്നേരം പങ്കില മാനസ മാനവവൃന്ദം സങ്കടരിപുവാം ശാസ്താവിങ്കൽ സങ്കടവാരണ മാനസരായി വൻകടൽ പോലെ നിറഞ്ഞിടുന്നത് അനുദിനം അനുഭവം എന്നുര ചെയ്യാൻ പരിചൊടു ഞാനും തോഷിക്കുന്നേൻ. ഇങ്ങനെയുള്ളൊരു ഭക്തസമുദ്രം തിങ്ങിന്നടയിൽ വന്ന് ഭവിച്ചൊരു നാൻമുഖസൂതനും വീണയിൽ മീട്ടി സ്വാമിയേ ശരണമയ്യപ്പ. ശരണമയ്യ കേശവാസൂനോ ശരണം തരണേ സുന്ദരരൂപ. ഹരിസുത ശരണം ഹരസുത ശരണം ഹരിഹരസുതനാം ശാസ്താ ശരണം. കരുണാമയനെ തിരുരൂപത്തെ അകതാരിൽ മമ കാട്ടിയിടേണേ. കലികാലത്തിൽ തിരുദേവ തവ മഹിമകളോ താൻ കനിവേകൂ. പന്തളമന്നന് സന്തതിയായി നീ നിന്തിരുപാദം ചേർന്നിടാൻ ഹന്തപെരുത്തൊരു സൗഭാഗ്യത്തെ ഇന്ന് അരജന് കനിഞ്ഞതിനെ ബന്ധുരഗാത്ര കാണുന്നേൻ ഞാൻ ബന്ധമകറ്റു ഭഗവാനെ. അന്ധതയേറും ബന്ധമകറ്റി നിന്തിരുബന്ധമതേകീടു സന്തതമെന്നുടെ ഉള്ളത്തിൽ തിരുമന്ത്രമതാവുന്നവമക്ഷരം. നിന്തിരുമേനി കടാക്ഷം ചെയ്തു ഉലകങ്ങളിലോ താൻ കനിവേകു. ഹരസുതനെ മമ ഹരിസുതനെ തിരുചരണയുഗത്തിൽ വീഴുന്നേൻ. ചരണസരോജധൂളികളെ മമ തലയിൽ ചാർത്തു ഭഗവാനെ. പത്മയോനീസുതനാം മുനിക്കിത്ര ഭാഗ്യോദയങ്ങൾ കനിഞ്ഞ ഭഗവാനെ. പങ്കജനാകും കലിക്കിഹകാലനായി 4-ാം യുഗം കാത്തുകൊള്ളുമെന്നയ്യപ്പ. നിന്നുടെ ദിവ്യ കടാക്ഷാവലോകനം ഒന്നിനാൽ ദിവ്യ ശ്രീലീലകൾ സർവവും നിന്നുടെ ഭക്തോഹ പാദദാസ്യത്തിനായി നന്നായി കൊതിക്കുമീ 7 അടിയന്. ഉള്ളമേറ്റിയിടാൻ തിരുവുള്ളം കനിഞ്ഞോരു താരകബ്രഹ്മമേ പാഹിമാം പാഹിമാം. എണ്ണമറ്റുള്ളതാ നിന്നവതാരങ്ങൾ എണ്ണുവാൻ കൂടി അശക്തർബുധരെങ്കിൽ വൻകനി വേറുമെന്തമ്പുരാനെ മമ സമ്പ്രദായങ്ങൾ ക്ഷമിച്ചിടേണേ. 4-ാം യുഗം വേഗമേറുമിക്കാലത്ത് വേഗമേറിയിടും അധാർമിക കൂട്ടങ്ങൾ. വേഗേന ലോകത്തിൽ താപം വളർത്തുന്ന കാകോളഭാവങ്ങൾ കണ്ടു മടുത്തപ്പോൾ ആംനായമൂർത്തിയാം അയ്യപ്പദേവന്റെ താമസവാരണം ചെയ്യും മഹാമന്ത്രം. സാരമാം 9 വർണ്ണങ്ങൾ ചേർന്നൊരു കലിവാരണമന്ത്രം ദിവ്യെന്നവാക്ഷരി. ചാലവേ മാമക മാനസേ തമ്പുരാൻ ലീലയായേറ്റം നിറച്ചു കടാക്ഷിച്ച താമരാക്ഷൻ തൻ്റെ പാദാംബുജങ്ങളെ കോൾമയിർ കൊണ്ട് ഞാൻ താണു വണങ്ങുന്നേൻ. മറ്റൊന്നിന് ശക്തിയില്ലാത്ത ഞാനഹോ ഉറ്റവനായി നിന്നെ അല്ലാതെ മറ്റൊന്ന് കിട്ടാതെ കാണാതെ സദ്ഗുരുപാദത്തിൽ മുട്ടിടുമ്പോൾ മമ ചിത്തം നിറഞ്ഞ നീ വിത്തമായി എന്നുടെ വിദ്യയായി സർവമാം സ്വത്തുമായി മഹാശക്തിയായി ദൈവമായി ബന്ധുവായി സ്വന്തമായി സന്തതമുള്ളത്തിൽ നിന്തിരൂപന്ധം നിറച്ച ഭഗവാനെ. ധന്യമാകും മലയാള വർഷം 11 ശതങ്ങളും 67-ാം ആണ്ടിലെ ദ്വാദശമാസത്തിൽ ദർശനം നിന്തിരുവടി
കനിഞ്ഞൊരു ധന്യ മുഹൂർത്തത്തിൽ നിൻ തിരുമേനി അവതാരം കൈക്കൊണ്ട ധന്യഗീതങ്ങളെ ചൊല്ലുവാൻ എന്നുള്ളിൽ നന്നായി അനുജ്ഞകൾ ചെയ്തതും ധന്യമായി നിൻ ചരിതാമൃതം ശൗനകന്മാരോട് വന്ദനീയൻ മഹാസൂത പൗരാണികൻ സന്ദേഹമെന്നിയെ സമ്മതമോടെന്ന് ചൊന്നതെല്ലാം തിരുഭാഗവതമായിട്ട് ആവുമ്പോൾ ചൊല്ലിയേൻ അയ്യപ്പ ദൈവമേ. ആയതിൽ വന്നു ഭവിക്കും പിഴകളെ ആയതാക്ഷ പരബ്രഹ്മസ്വരൂപമേ ആശിഷമേകി തുണച്ച് ക്ഷമിക്കണമേ. തമ്പുരാഞ്ചിൽ സ്വരൂപൻ തൻ്റെ ദാസന്മാർ തമ്പുരാനെ ഒരു ഗീതം നുകർന്നിടാൻ തമ്പുരാൻ ദാസാനുദാസനാം ഞാനഹോ തമ്പുരാൻ പാതാരപത്മം നമിക്കുന്നേൻ. ഏറും വിനകളാലേറും ദുരിതങ്ങൾ കാലമീ ഘോരന്റെ കാലത്തിലേറുമ്പോൾ ലോകമെല്ലാറ്റിലും ജീവന്മാർ സന്തതം ബോധമായി കാണുന്ന ശ്രീധർമ്മശാസ്താവേ. താരകബ്രഹ്മമേ ചിന്മയാ സർവക പാരാതവിടത്തെ ലീലാവതാരത്തിൻ സാരമാം അയ്യപ്പ ഭാഗവതത്തിനെ സാദരം നിന്തിരുപാദം സ്മരിച്ചു ഞാൻ. തോരാതെ മന്ത്രം നവാക്ഷരി ചൊല്ലുവാൻ സാരമായി ആശിച്ച് ഭക്തജനൗഖത്തിൻ പാദങ്ങളിൽ ചേർത്തു വീണു വണങ്ങിടാം. അയ്യപ്പ ദൈവമേ പാഹിമാം പാഹിമാം. മേലെ ഇടമാതങ്കമറ്റു തുണയ്ക്കുവാൻ മേലിലീ ഭാഗവതം തുണച്ചിടണേ. ലോകരീ ഭാഗവതം ചൊല്ലി ലോകത്തിൽ സാരമാം ധർമ്മകർമ്മങ്ങൾ ചെയ്തിടുമ്പോൾ ഘോരൻ കലിതന്റെ കേടുകൾ തീണ്ടാതെ താരകബ്രഹ്മം തുണച്ചുകൊള്ളും ദൃഢം. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഇതി ശ്രീമദ് അയ്യപ്പ ഭാഗവതം ചതുർദശകാണ്ഡം സമാപ്തം. എല്ലാവർക്കും അയ്യപ്പ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.